മലയാളികൾക്ക് ആകെ നാണക്കേടുണ്ടാക്കിയ സംഭവങ്ങളാണ് 2015ലെ ബജറ്റ് അവതരണ ഘട്ടത്തിൽ നിയമസഭയിൽ ഉണ്ടായത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഇനി ഒരിക്കലും ഇത്തരമൊരു സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്നതാണ് കേരളീയരുടെ എക്കാലത്തെയും പ്രാർത്ഥന. 2015 മാർച്ച് 13 കേരള നിയമസഭാ ചരിത്രത്തിലെ കറുത്ത വെള്ളിയാഴ്ച. ബാർകോഴ പ്രതിപക്ഷമായ ഇടതുപക്ഷം ശക്തമായി ഉയർത്തുന്ന കാലം. ആരോപിതനായ ധനമന്ത്രി കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ വിടില്ലെന്നായിരുന്നു ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നിലപാട്. പ്രതിപക്ഷ ഭീഷണിക്ക് വഴങ്ങേണ്ടെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ നിലപാടെടുത്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. പ്രതിപക്ഷത്തെ വെട്ടിച്ച് മന്ത്രി കെ എം മാണിയെ സഭയ്ക്കുള്ളിൽ സുരക്ഷിതമായി എത്തിക്കാൻ ഭരണപക്ഷത്തിനായി. സ്പീക്കറെ ഉപരോധിച്ച് സഭ സമ്മേളിക്കുന്നത് തടയുക എന്നതായി പിന്നെ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. സഭ തുടങ്ങും മുൻപേ പ്രതിപക്ഷ എംഎൽഎമാർ സ്പീക്കറുടെ വേദിയിലെത്തി കസേര തള്ളി താഴെയിട്ടു. കമ്പ്യൂട്ടറും മൈക്കും ലൈറ്റും തകർത്തു. എന്നാൽ ബഹളത്തിനിടയിലും വാച്ച് ആൻഡ് വാർഡിന്റെ സംരക്ഷണ വലയത്തിലെത്തിയ സ്പീക്കർ എൻ ശക്തൻ കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ ക്ഷണിച്ചു. ഏതാനും ഖണ്ഡിക വായിച്ച് ബജറ്റ് മേശപ്പുറത്ത് വെച്ച മാണിയെ ഭരണപക്ഷാംഗങ്ങൾ ചുംബനം നൽകി അഭിനന്ദിച്ചു. അതിനോടകം സഭ യുദ്ധക്കളമായി. സംഘർഷത്തിനിടെ 7 പ്രതിപക്ഷാംഗങ്ങൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. 12 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റു. 2 ലക്ഷം രൂപയുടെ യന്ത്ര സാമഗ്രികൾ അടിച്ചു തകർത്തു. ലോകം മുഴുവൻ തത്സമയം കണ്ട ആ കാഴ്ചയ്ക്ക് മുന്നിൽ ജനാധിപത്യ കേരളം തലകുറിച്ചു. റിസർച്ച് ഡെസ്ക്, 24.